വേൾഡ് ഓഫ് ഇൻഫിനിറ്റിയിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് 845 സ്ക്വാഡ്രന് കീഴിൽ 2 അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടുത്തി. അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററായ MK3യുടെ തദ്ദേശീയ പതിപ്പാണ് കോസ്റ്റ് ഗാർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് വികസിപ്പിച്ചിരിക്കുന്ന ALH MK3യുടെ തദ്ദേശീയ പതിപ്പ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നിർണായക വാഹനങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. കാരണം ഇതുവരെ നിർമ്മിച്ചിരിക്കുന്നതിൽ ഏകദേശം 10 എണ്ണത്തോളം കോസ്റ്റ് ഗാർഡാണ് വാങ്ങിയിരിക്കുന്നത്. പകലും രാത്രിയിലും നിരീക്ഷണത്തിനും ദീർഘദൂര തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനുമടക്കം കൃത്യതയാർന്ന ശേഷിയുള്ള സമുദ്ര പതിപ്പാണ് ALH MK3. ഭാരമേറിയ മൾട്ടി റോൾ ഹെലികോപ്റ്ററുകളിൽ ഉപയോഗിച്ചിരിക്കുന്നതിന് സമാനമായ സംവിധാനങ്ങളാണ് ഇവയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആധുനിക നിരീക്ഷണ റഡാറും ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപകരണങ്ങളും ഇവയുടെ ഭാഗമാണ്. അതിനൊപ്പം ഹെവി മെഷീൻ ഗണ്ണിന്റെയും റിമൂവബിൾ ഇന്റൻസീവ് കെയർ യൂണിറ്റിന്റെയും സംവിധാനം എളുപ്പത്തിലുള്ള എയർലിഫ്റ്റിംഗിന് സാധ്യമാകുന്നതിനൊപ്പം രക്ഷാപ്രവർത്തന ഘട്ടങ്ങളിൽ കൂടുതൽ അവശരായവർക്ക് പ്രാഥമിക പരിചരണം നൽകാനും സാധിക്കും. കൂടാതെ ചോപ്പറിലെ വിപുലമായ ഏവിയോണിക് സംവിധാനം ഏത് കാലാവസ്ഥയിലും ഇവയ്ക്ക് പ്രവർത്തിക്കുന്നതിനും കഴിയും. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോസ്റ്റ് ഗാർഡിലേക്ക് ഇവ എത്തിച്ചതുമൂലം കേരളം, കർണാടക തീരങ്ങളിലും ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ലക്ഷദ്വീപിന് ചുറ്റുമുൾപ്പെടെ സുരക്ഷ വർദ്ധിപ്പിക്കാനും സാധിക്കും. കൊച്ചിയുടെ ഭാഗമായിരിക്കുന്ന ALH MK3യുടെ ഇന്ത്യൻ പതിപ്പ് ഈ മേഖലയിൽ വർഷങ്ങളുടെ പരിചയമുള്ള സ്ക്വാഡ്രൺ കമാൻഡന്റ് കുമാൽ ചന്ദ്രകാന്ത് നയിക്കുമെന്നും കോസ്റ്റ് ഗാർഡ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്.